ജുനാസോണിൻ്റെ മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കയ്യിലൊരു ബോക്സ് ഉണ്ട്. ഈ ബോക്സുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നുള്ളത്. അപ്പം തീർച്ചയായിട്ടും വിശദമായിട്ട് നിങ്ങൾ കേൾക്കുക, കാര്യങ്ങൾ എന്നാലേ മനസ്സിലാവുള്ളൂ. ഇതിൽ ജസ്റ്റ് ഒരു ബോക്സിനെ കുറിച്ച് പറയുക മാത്രമല്ല, ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു സംഭവം കൂടിയുണ്ട്. അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നുള്ളത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 10 ദിവസം മുമ്പ് ഞാനും എൻ്റെ സുഹൃത്തും മലപ്പുറത്തേക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഏകദേശം ഒരു 6:10 കാസർഗോഡ് നിന്നുള്ള മാവേലിയിലാണ് ട്രെയിനിലാണ് നമ്മൾ പോയത്. പിന്നെ ടിക്കറ്റൊക്കെ നമ്മൾ റിസർവ് ചെയ്തിട്ടാണ് പോയത്. അപ്പം നമ്മൾ ഒന്നിച്ചിട്ട് ഒരു എക്സ്ട്രാ ഹെൽമെറ്റ് ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പം തിരക്ക് കാരണം മറ്റു കാര്യങ്ങൾ കൊണ്ട് കാലിക്കറ്റിൽ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഹെൽമെറ്റ് മറന്നു വെച്ചു. പക്ഷേ നമ്മളത് ഓർത്തേയില്ല. കാരണം നമ്മൾ കാലിക്കറ്റ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പോയി, ആടെ നമുക്ക് മലപ്പുറത്തേക്ക് ബസ് കിട്ടിയില്ല. പിന്നെ നമ്മൾ നേരെ KSRTCയിൽ പോയിട്ടായിട്ട് നമ്മൾ പിന്നെ പാലക്കാട് ഭാഗത്തേക്ക് വന്നൊരു ബസ്സിൽ കയറിയിട്ടാണ് മലപ്പുറം പോയത്. എത്തുമ്പോൾ ഏകദേശം രാത്രി ഒരു 12 മണി കഴിഞ്ഞിരുന്നു. പിന്നെ മലപ്പുറം പോയി റൂമൊക്കെ ബുക്ക് ചെയ്തു. റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് നമുക്ക് കത്തിയത്. എൻ്റെ ഒന്നിച്ചുണ്ടായിരുന്ന സുഹൃത്ത് സമദ് പെട്ടെന്ന് വെച്ചാൽ ഹെൽമെറ്റ് എവിടെ? അപ്പോൾ ഞാൻ ചോദിച്ചു ഹെൽമെറ്റ് എവിടെ? അപ്പോൾ നമുക്ക് മനസ്സിലായി ഹെൽമെറ്റ് നമ്മൾ ട്രെയിനിൽ വെച്ചിട്ട് മറന്നു പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ഹോപ്പ് ശരിക്കും വിട്ടു. ഫസ്റ്റിൽ എൻ്റെ സുഹൃത്ത് സമദ് പറഞ്ഞു അത് പോയി, ഇനി കിട്ടാൻ സാധ്യതയില്ല, വിട്ട് കളാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ വിടേണ്ട ആവശ്യമില്ല, നമുക്ക് നെറ്റിലൊക്കെ സെർച്ച് ചെയ്യാം, എന്തെങ്കിലും പിന്നെ കംപ്ലയിൻറ്റ് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷനോ മറ്റോ ഉണ്ടെങ്കിൽ നമുക്ക് അത് രീതിയിൽ ചെയ്യാമെന്ന് വെച്ചിട്ട് നമ്മൾ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പം ഒരു സൈറ്റ് കണ്ടു, ഒരു ആപ്പ്. അപ്പം റെയിൽ മദത് എന്ന് വെച്ചിട്ടായിട്ട് ഒരു ആപ്പ് ഉണ്ട്. അല്ലെങ്കിൽ അത് നമുക്ക് ഓൺലൈൻ വഴി നമുക്ക് രജിസ്റ്റർ ചെയ്യാം. കംപ്ലയിൻ്റ് ഒക്കെ രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് അത് ഇന്ത്യൻ റെയിൽവേ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ അതിൽ ട്രൈ ചെയ്തിട്ട് എത്രയായിട്ടും ഈ രാത്രി ഒരു 12 മണി സമയം അതുകൊണ്ട് എന്തോ അതിൻ്റെ ഒരു മെയിൻ്റനൻസ് വർക്കൊക്കെ നടക്കുന്നുണ്ട്, നമുക്ക് എങ്ങനെയും ചെയ്യാൻ പറ്റുന്നില്ല. അവസാനം നെറ്റിൽ സെർച്ച് ചെയ്തിട്ട് നമുക്ക് 139 എന്നൊരു ടോൾ ഫ്രീ നമ്പർ കണ്ടു. ആ നമ്പറിൽ വിളിച്ചിട്ട് ഹിന്ദിയും ഇംഗ്ലീഷും മാത്രം അറിയുന്ന ഏതൊരു, എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യ ഭാഗത്ത് ആരോ ഒരാളാണ് പിക്ക് ചെയ്തത്. അത് സംസാരിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. PNR നമ്പർ, നമ്മൾ ട്രാവൽ ചെയ്യുന്ന ഡിസ്റ്റൻസ്, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇന്ന ഒരു ബ്ലാക്ക് കളറിലെ ഹെൽമെറ്റ് മിസ് ചെയ്തിട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടായിട്ട് ആ കോള് കട്ട് ചെയ്തതിനേക്കാളും മുമ്പായിട്ട് എനിക്കൊരു കോള് വന്നു. പക്ഷേ അതൊരു ലൈൻ ബിസിയായി. അപ്പോൾ ഞാൻ ഈ ഉള്ള കോള് കംപ്ലീറ്റ് ചെയ്തിട്ട് മറ്റേ കോളിലേക്ക് തിരിച്ചു വിളിച്ചപ്പം തൃശ്ശൂർ നിന്നുള്ള RPF, അതായത് റെയിൽവേ പോലീസാണെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെ. വെച്ചാൽ നമ്മൾ വിചാരിക്കുന്നത് ഇന്ത്യൻ റെയിൽവേൻ്റെ ഒരു സിസ്റ്റം കാര്യങ്ങളൊന്നും അത്ര ഉഷാറല്ല എന്നല്ലേ. പക്ഷേ ഞാൻ ഈ കംപ്ലയിൻറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് അവർ വിളിച്ചു. കാരണം ഓൾറെഡി അവർക്ക് നോട്ടിഫിക്കേഷൻ പോയി. എന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞു ഇങ്ങനത്തെ ഒരു കംപ്ലയിൻറ്റ് വന്നിട്ട് എന്താ സംഭവം ചോദിച്ചപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അവർ എന്നിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തിരിച്ചു വിളിച്ച് പറഞ്ഞു ഞങ്ങൾ തൃശ്ശൂർ പിന്നെ ഞങ്ങൾ ചെക്ക് ചെയ്തു, പക്ഷേ ഭയങ്കര ബിസി ആയതുകൊണ്ട് നമുക്കത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പോയി, ഇനി നമുക്ക് കിട്ടില്ല. പക്ഷെ അവർ പറഞ്ഞു ഓക്കെ ശരി, നിങ്ങൾ ഉറങ്ങിക്കോളൂ, നമുക്ക് നാളെ നോക്കാം എങ്ങനെയാണെന്ന് വെച്ചിട്ടായിട്ട് രാവിലെ ഏകദേശം ഒരു 7:30 മണിയാകുമ്പം വീണ്ടും RPF വിളിച്ച് ഞങ്ങളോട് പറഞ്ഞു നിങ്ങളെ ഹെൽമെറ്റ് കിട്ടിയിട്ടുണ്ട്, ആലുവ റെയിൽവേ സ്റ്റേഷനിൽ RPFൻ്റെ കയ്യിലാണ് ഹെൽമെറ്റ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും ഞാൻ ആലോചിച്ചു, ഇന്ത്യൻ റെയിൽവേ നമ്മൾ പൊതുവെ വിചാരിക്കുന്നില്ല അത്രയും എഫക്റ്റീവായിട്ടാണ് അവർ കാരണം രാത്രി അവർ പറഞ്ഞിട്ട് വീണ്ടും അവർ ഫോളോ അപ്പ് ചെയ്തു. ഞാൻ സത്യം പറഞ്ഞാൽ കിടന്നുറങ്ങി, ഞാനും കൂട്ടുകാരും കിടന്നുറങ്ങി. പക്ഷേ രാവിലെ വിളിച്ചിട്ട് അവർ പറഞ്ഞു ഹെൽമെറ്റ് കിട്ടിയിട്ടുണ്ടെന്ന്. എന്നിട്ട് അതുകൊണ്ട് മാത്രം പ്രശ്നം തീർന്നില്ല. പിന്നെ അങ്ങനെ ആലുവയിൽ നിന്നുള്ള RPF നമുക്ക് കാസർഗോഡേക്ക് ഇത് വരാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ആലോചിച്ചിട്ട് ഞാനും സുഹൃത്തും കൂടിയിട്ട് കാസർഗോഡ് RPFൽ പോയിട്ട് അവരോട് ചോദിച്ചു. പക്ഷേ അവർ പറഞ്ഞു നിങ്ങൾ നേരിട്ട് പോകണം, അല്ലെങ്കിൽ നിങ്ങൾ ഓത്തറൈസേഷനുള്ള ഒരാൾ പോയി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളെ തിങ്സ് തരുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അത് ഫെയിലായി. പിന്നെ നമ്മൾ ആലുവയിലത്തെ RPFൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങളുടെ എറണാകുളത്തുള്ള ഞങ്ങൾ 2 പേരും കോമൺ ആയിട്ടുള്ളൊരു ഫ്രണ്ട് ഉണ്ട്. അതായത് ഒരു വ്ളോഗറാണ്, സോളോ സഞ്ചാരി എന്നുള്ള ചാനലുള്ള ശ്രീകുട്ടൻ. അപ്പോൾ എടുത്ത് പറയണം, കാരണം ഞങ്ങൾ ജസ്റ്റ് വിളിച്ചതേ ഉള്ളൂ. അവനോട് പറഞ്ഞു ഇതൊരു സംഭവമുള്ളത് പറഞ്ഞു. ഓ അതൊന്നും പ്രശ്നമില്ല ബ്രോ, ഞാൻ പോയിട്ട് വേണ്ട പോലെ സെറ്റ് ചെയ്യാൻ തൊട്ടായിട്ട് അവൻ ആലുവയിൽ പോകുന്നു. ഞാൻ ഇവിടുന്ന് ഓത്തറൈസേഷൻ ലെറ്ററും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് ഫോട്ടോ എടുത്ത് അയക്കുന്നു. അവന് എന്താ പറയുക, ആലുവ RPFൽ പോയിട്ട് ഈ സാധനം കളക്ട് ചെയ്തിട്ട് പ്രൊഫഷണൽ കൊറിയറിൻ്റെ ഓഫീസിൽ പോയിട്ട് ഇതുപോലെ നല്ല മൊഞ്ചായിട്ട് പാക്ക് ചെയ്തിട്ട് നമുക്ക് കാർഗോ വഴി അയച്ചു തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും സംഭവം അൺബോക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം. അത്ര പുതിയ ഹെൽമെറ്റൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കുറച്ച് ആൾക്കാർ ഇതിൽ താങ്ക് ചെയ്യണം, എനിക്ക് അവരോട് നന്ദി അറിയിക്കണം. അതുപോലെ തന്നെ നമ്മുടെ റെയിൽവേയിൽ നമുക്കൊരു സാധനം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അത് പോയി എന്ന് പറഞ്ഞ് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെയുള്ള പല ഓപ്ഷൻ നമുക്കുണ്ട് തീർച്ചയായിട്ടും. പിന്നെ നമ്മുടെ നിർഭാഗ്യവശാൽ ഏതെങ്കിലും
ഈ സാധനം മോഷ്ടിക്കുന്ന കള്ളന്മാരോ മറ്റോ ട്രെയിനിൽ കയറ്റത് പൊക്കിക്കഴിഞ്ഞാൽ നമ്മൾ ബാഡ് ലക്ക് എന്നേ പറയാൻ പറ്റുള്ളൂ. എങ്കിലും CCTV ഒക്കെ വെച്ചിട്ട് അവർ ബെസ്റ്റ് ട്രൈ ചെയ്യും. അപ്പം ഇനി ആരെങ്കിലും നിങ്ങളുടെ ട്രാവലിങ്ങിൽ അതായത് റെയിലിൽ യാത്ര ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 139 വിളിച്ച് നിങ്ങൾ കംപ്ലയിൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ റെയിൽ മദത് എന്ന് പറഞ്ഞിട്ടായിട്ട് ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് പോയിട്ടും എന്ത് ചെയ്യാം, കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള റെസ്പോൺസ് കിട്ടുന്നതായിരിക്കും. അപ്പം ബോക്സ് ഒന്ന് ഞാൻ അൺബോക്സ് ചെയ്യാം. അയ്യോ, ഞങ്ങൾ ചന്ദ്രഗിരി പുഴേൻ്റെ ഒരു സൈഡിലാണ് ഇപ്പോൾ ഉള്ളത്. മനോഹരമായൊരു വൈകുന്നേരം, ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു ക്ലൈമറ്റ് എന്ന് പറയാം. അത്ര ഒരു ശാന്തമായിട്ട് പുഴ ഒഴുകുന്നുണ്ട് ബാക്ക് സൈഡിൽ. അപ്പോൾ ഈ സ്ഥലത്ത് വെച്ചിട്ട് തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് ഞങ്ങൾ വിചാരിച്ച ഹെൽമെറ്റ് അൺബോക്സ് ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. വാവ്, ഹെൽമെറ്റ് കുറേ പുതിയൊന്നുമല്ല, കണ്ടിട്ട് പറയരുത് ഇതിന് വേണ്ടിയിട്ടാണ് ഇത്ര കഷ്ടപ്പെട്ടതൊന്നും പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ചിൻ സ്ട്രിപ്പും അതുപോലെ ഫ്രണ്ട് ഗ്ലാസ്സൊക്കെ ഉണ്ടായിരുന്ന ഈ ഹെൽമെറ്റാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത്. ഞങ്ങൾ ആകെ പറഞ്ഞിട്ടുള്ളൂ ബ്ലാക്ക് ഹെൽമെറ്റ് റോക്സ് എന്നതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ടെന്നേ പറഞ്ഞിട്ടുണ്ടായിട്ടു. അപ്പം എല്ലാവരും ഓർക്കുക, ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കണ്ട. എന്തെങ്കിലും ഒരു സംഭവം മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ റെയിൽവേയിൽ ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ സ്പെഷ്യലി എന്താ പറയൽ, RPFന് നന്ദി പറയുന്നു, അതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേക്ക് നന്ദി പറയുന്നു. കൂടാതെ ഇതിന് ഈ ഭാഗത്തേക്ക് ₹1 പോലും ഞങ്ങളോട് വാങ്ങിയിട്ടില്ല. അത് പ്രത്യേകിച്ച് പറയാം. നമ്മുടെ ശ്രീകുട്ടൻ സോളോ സഞ്ചാരി നല്ല രസമായിട്ട് ബോക്സ് ചെയ്തിട്ടായിട്ട് കാസർഗോഡ് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഇതാണ് ഈ ഒരു കൊച്ചു വീഡിയോയിൽ ഇന്ന് എനിക്ക് പറയാനുണ്ടായ സംഭവം.